പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരകഥാധാമതായ നഗരഗ്രാമതാരിനെ നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദേ പാശ്ചാത്യദേശതാരിണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീരാധാ ഗോവിന്ദ മന്ദിർ റെസ്പോൺ ബാംഗ്ലൂരിന്റെ ഭക്തി സദാചാർ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ പ്രണാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാം. ഹരേ കൃഷ്ണ. നമ്മൾ ടെമ്പിൾ എറ്റിക്കേറ്റ് വൈഷ്ണവ ആചാരങ്ങളില് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഭക്തന്മാരുമായിട്ടുള്ള ഇടപെടൽ എങ്ങനെ ആയിരിക്കണം എന്നതാണ് നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സില് നമ്മളൊരു മുതിർന്ന ആചാര്യനോട് എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത്, ദൈവ സഹോദരനോ സഹോദരിയോട് എങ്ങനെയാണ് പെരുമാറേണ്ടത്, അല്ല അവരെ എങ്ങനെയാണ് നമ്മൾ സൽക്കരിക്കേണ്ടത്, പിന്നെ അതേപോലെ തന്നെ അവരോട് നമ്മളെ കുറിച്ച് വീമ്പിളക്കി ഒന്നും സംസാരിക്കരുത്, അല്ലെ. പിന്നെ ഇവിടെ പറയുന്നു പരിചയം അവഹേളനത്തിന് കാരണമാകരുത്. അങ്ങനെ ഒരു ചൊല്ലുണ്ട്. പക്ഷെ നമ്മൾ അതിനിട വരുത്താത്ത തരത്തിൽ വേണം നമ്മൾ പെരുമാറാനായിട്ട്. എന്ന് വെച്ചാൽ എപ്പോഴും ഒരേപോലെ ഇരിക്കാം, അല്ലെ. കൂടുതൽ ശത്രുത വരാത്ത തരത്തില്, അകലാനുള്ള ഇടവരാത്ത തരത്തിലായിരിക്കണം നമ്മുടെ പെരുമാറ്റം. ഗുരുവിന് നമ്മൾ എന്താണ് ഭഗവാന്റെ പ്രതിനിധിയായി കണക്കാക്കി അദ്ദേഹം പറയുന്ന എല്ലാ കൽപ്പനകളും അതേപോലെ നമ്മൾ പാലിക്കണം. അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയ ഉപദേശങ്ങൾ മറ്റുള്ളവർക്ക് നൽകാവൂ. ദൈവ സഹോദരനെ കണ്ടാൽ നമ്മൾ വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ എന്ന് വെച്ചാൽ എല്ലാ വൈഷ്ണവ ഭക്തന്മാർക്കും നമ്മൾ എന്ത് ചെയ്യുന്നു, ആദരവ് പ്രദർശിപ്പിക്കുന്ന കാര്യമാണ് അതിൽ നമ്മൾ ഈ പ്രണാമ മന്ത്രത്തിലൂടെ പറയുന്നത്. അപ്പൊ അങ്ങനെ എല്ലാ തരത്തിലും മുതിർന്നതാണെങ്കിലും നമ്മുടെ ഒപ്പമുള്ളവരാണെങ്കിലും ദീക്ഷ എടുത്തവരോട് എങ്ങനെ പെരുമാറണം, നമ്മുടെ ജൂനിയർ ആയിട്ടുള്ള ഭക്തരാണെങ്കിലും അവരോട് അവർക്ക് എങ്ങനെ നമ്മൾ സഹായം ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അതിന്റെ തുടർച്ചയാണ് ഇന്ന് പറയുന്നത്. അപ്പൊ ഒരു ഭക്തൻ ഭക്തി സേവനത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ ചില ഭക്തർ കുറച്ച് നാളത്തേക്ക് വിട്ടുപോകും. നമ്മൾ അജാമിളന്റെ കാര്യം പറഞ്ഞല്ലേ, ഇടയ്ക്ക് അദ്ദേഹം ഇവിടെ ഭൗതികതയില് മുഴുകിയല്ലേ. അപ്പൊ ഒരു സ്ത്രീയുമായിട്ട് വേറൊരാള് ബന്ധപ്പെടുന്നത് കണ്ടപ്പോ അദ്ദേഹം ഭക്തനായിരുന്നു, അല്ലെ. പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്ന ആളായിരുന്നു, ബ്രാഹ്മണനാണ്. അപ്പൊ അതങ്ങനെ ഇടവന്നപ്പോ പൂജാ സാമഗ്രികൾ കാട്ടിൽ നിന്ന് ശേഖരിക്കാൻ പോയപ്പോ കണ്ടപ്പോഴാണ് അദ്ദേഹം ഭൗതികതയിലോട്ട് വീണ്ടും വീഴാൻ ഇടയായത്. പക്ഷെ അദ്ദേഹത്തിന് എന്ത് ചെയ്തു, ആ പാർശ്വതന്മാര് യമരാജനിൽ നിന്ന് രക്ഷിക്കുകയും വീണ്ടും അദ്ദേഹം തെക്കേ ഇന്ത്യക്കാരനായിരുന്നു, അല്ലെ. അപ്പൊ അദ്ദേഹം കർണാടക ദേശക്കാരനായിരുന്നു. അദ്ദേഹം ഹരിദ്വാറിൽ പോയി ഭഗവാന് അർപ്പിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുകയുണ്ടായി. അങ്ങനെ അദ്ദേഹത്തിന് പിന്നീട് മുക്തി കിട്ടാൻ ഉള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഒരു ആള്
അഥവാ ഏതെങ്കിലും കാരണവശാല് ഭക്തിയിൽ ആയിരുന്നയാൾ വിട്ടുപോയാൽ, ഇടയ്ക്കൊന്ന് വിട്ടുപോയാൽ അദ്ദേഹത്തിന് നമ്മൾ ശിക്ഷിക്കണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നതാണ്, അയാൾ അദ്ദേഹത്തോട് നമ്മൾ ക്ഷമിച്ചാല് അതേപോലെ വീണ്ടും അദ്ദേഹത്തെ ഭക്തിയിൽ കൊണ്ടുവരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ അദ്ദേഹത്തിന് നൽകേണ്ടത്. അപ്പൊ അദ്ദേഹത്തിന് വീണ്ടും ഭക്തനായിട്ട് മാറ്റണം. അതാണ് ഇവിടെ പറയുന്നത്. ഭക്തി സേവനത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ ഗണ്യമായ കാലയളവിൽ ഇത്തിരി കൂടുതൽ കാലം ഭക്തന്റെ സഹവാസത്തിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അയാൾ മായയിലായതിന് ശിക്ഷിക്കപ്പെടുകയോ എന്നുവെച്ചാൽ ഭൗതികമായിട്ടുള്ള കാര്യം, അതാണ് മായ എന്ന് പറയുന്നത് അല്ലെ. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ വരുന്നതാണ് മായ. അപ്പൊ അതിനാൽ ശിക്ഷിക്കപ്പെടുകയോ ആത്മീയ ഗുരുവിന്റെ പാദപത്മങ്ങളിൽ നിന്ന് അദ്ദേഹത്തെ കൂടുതൽ അകറ്റുന്ന വിധത്തിൽ ശാസിക്കപ്പെടുകയോ ചെയ്യരുത്. ഇപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട്, മാധവപുരി ഗുരുവാണ് അല്ലെ, അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് രാമചന്ദ്രപുരി. അപ്പൊ അദ്ദേഹം ഗുരുവിനോട് പറയേണ്ടാത്ത കാര്യം ഗുരുവിനെ ഉപദേശിക്കാൻ പോയല്ലേ. അപ്പൊ ഉപദേശിക്കാൻ പോയപ്പോ അദ്ദേഹം ശിക്ഷിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അവിടെ നിന്ന് പോയി, ഇനി ഞാൻ ഭൗതിക ശരീരം ഉപേക്ഷിക്കുന്നത് വരെ നീ എന്റെ കൺമുമ്പിൽ വന്നു പോകരുത് എന്ന് പറഞ്ഞ് ശാസിച്ചു വിട്ടു. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു കുറ്റം ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യരുത്, അങ്ങനെ ഒരു വിധത്തില് ശാസിക്കപ്പെടുകയോ ചെയ്താൽ വീണ്ടും അദ്ദേഹത്തിന് ഭക്തരുടെ കൂട്ടായ്മയിൽ വരണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തെ വീണ്ടും അദ്ദേഹത്തിന്റെ തെറ്റ് തിരുത്തി കഴിയുമ്പോൾ അദ്ദേഹത്തിന് വീണ്ടും ഇങ്ങോട്ട് ചേർക്കാവുന്നതാണ്. കൂട്ടായ്മയിൽ സത്സംഗത്തിൽ ചേർക്കാം. എന്നിട്ട് എന്താണ്, വീട് പോലെ തോന്നിപ്പിക്കുന്ന തരത്തിൽ അവരോട് പെരുമാറണം. അപ്പൊ നമ്മൾ വീട്ടിൽ അംഗങ്ങൾ പരസ്പരം സ്നേഹത്തോടെ പെരുമാറണമെന്നാണ് അല്ലെ. അപ്പൊ ആ തരത്തില് പെരുമാറാനായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഇതിലെ സ്ത്രീകളുമായിട്ടുള്ള ഇടപെടലിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ട് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. പ്രഭുപാദരും അത് അടിവരയിട്ട് പറയുന്നുണ്ട്. കൃഷ്ണാവബോധത്തിന്റെ ആചാരത്തിൽ ലിംഗഭേദം അനിവാര്യമാണ്. നമ്മൾ പറയും ആത്മാവിന് നിറവും ജാതിയും ഒന്നുമില്ല എന്നുള്ളതാണ് അല്ലെ. ആത്മാവിന് നമ്മുടെ ഭൗതിക ശരീരത്തിനാണ് ഏത് വരുന്നത്, ലിംഗഭേദം വരുന്നതും നിറവ്യത്യാസം വരുന്നതും ഭംഗിയില്ലായ്മയും ഉയർന്ന ജാതി താഴ്ന്ന ജാതി എന്നൊക്കെ വരുന്നത് ആത്മാവിനതില്ല എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഭൗതികതയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നതുകൊണ്ട് നമ്മളിപ്പോ ആത്മീയ തലത്തിൽ എത്തിയിട്ടില്ലല്ലോ. അപ്പൊ ഭൗതികതയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഭൗതികതയിൽ ജീവിച്ചു കൊണ്ടാണ് നമ്മൾ ഭഗവാനും ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ലിംഗഭേദം നമ്മൾ വേണം അവിടെ എന്നാണ് പറയുന്നത്. നമ്മുടെ പെരുമാറ്റത്തിലാണ് ഈ ലിംഗഭേദം വരുന്നത്. ലിംഗഭേദം പെരുമാറ്റത്തിൽ നമ്മൾ മറ്റുള്ളവരുമായിട്ട് പെരുമാറുമ്പോൾ അടുത്തിടപഴകുമ്പോൾ ലിംഗഭേദം കണക്കിലെടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇപ്പൊ ക്ഷേത്രത്തിൽ പോകുമ്പോൾ തന്നെ നമുക്കറിയാം, ഏത് ക്ഷേത്രത്തിൽ നമ്മൾ തൊഴാൻ പോയാലും സ്ത്രീകൾ ഒരു ഭാഗത്ത് പുരുഷന്മാർ വേറൊരു ഭാഗത്ത് നിന്നാണ് തൊഴുക അല്ലെ. അത് ഇസ്കോണില് പ്രത്യേകിച്ചും അങ്ങനെ ഒരു നിയമം തന്നെയുണ്ട്. മറ്റിടത്ത് നിയമം ഉണ്ടോ എന്ന് അറിയില്ല. ഞാൻ ഈയിടയ്ക്കൊരു ക്ഷേത്രത്തിൽ പോയപ്പോ കണ്ടതാണ്. അറിയാതെ മറ്റേ സൈഡിൽ നിന്നപ്പോ പറഞ്ഞ് ഇല്ല അപ്പുറത്ത് പോയി നിൽക്കണം എന്ന് എൻ്റെ അടുത്ത് ഉപദേശിക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ക്ഷേത്രങ്ങളിലും ഈ ലിംഗഭേദം വച്ചിട്ടുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ പൂജകളെ സഹായിക്കാനെല്ലാം കൂടുതലും മാതാജിമാരാണ് അല്ലെ. പക്ഷെ കൂടുതൽ അടുത്ത് ഇടപഴകണ്ട എന്നതുകൊണ്ടാണ്. അപ്പൊ അത് നമ്മൾ നിയമങ്ങൾക്ക് തെറ്റായിട്ട് വരും എന്നതുകൊണ്ടാണ്. അടുപ്പം കൂടുമ്പോ പിന്നെ ചിന്തകളെല്ലാം വരും. അതൊക്കെ ഒഴിവാക്കാനായിരിക്കും തമ്മിൽ അകന്നു നിൽക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു സ്ത്രീക്ക് എല്ലാ ബഹുമാനവും നൽകണം. പ്രത്യേകിച്ച് ഒരു വൈഷ്ണവി എന്ന് വെച്ചാൽ മാതാജി വൈഷ്ണവ ഭക്തയാണെങ്കിൽ, വിഷ്ണുവിനെ ആരാധിക്കുന്ന ആളാണെങ്കിൽ, വിഷ്ണുവിന്റെ നാമം ഉരുവിടുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യണം? അവരെ എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. നമ്മൾ മാതാജി എന്ന് പറഞ്ഞ അവര് ശാന്താണ് അഭിസംബോധന ചെയ്യുന്നത് തന്നെ അല്ലെ. അപ്പൊ വിഷ്ണു ഭക്തയാണെങ്കിൽ അവർക്ക് വേണ്ട ബഹുമാനം നൽകണം. എല്ലാവർക്കും നൽകണം. സ്ത്രീകൾക്ക് മൊത്തത്തിൽ ബഹുമാനം നൽകണം.
ഇടപഴകുമ്പോൾ മാത്രമേ ഈ വേർതിരിവ് വരുന്നുള്ളൂ. ഒരു ബ്രഹ്മചാരി എല്ലാ സ്ത്രീകളെയും തന്റെ അമ്മയായി കാണണം. ഒരു ഗൃഹസ്ഥൻ തന്റെ ഭാര്യ ഒഴികെ എല്ലാ സ്ത്രീകളെയും തന്റെ അമ്മയായി കാണണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ചൈതന്യ മഹാപ്രഭു 24-ാമത്തെ വയസ്സിലാണ് ഗാർഹസ്ഥ്യം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ചത് അല്ലേ. പക്ഷെ അമ്മയോട് പിന്നെ ഭയങ്കര സ്നേഹമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം വൃന്ദാവനത്തിൽ പോകാൻ ആഗ്രഹിച്ചിരുന്നു എങ്കിലും അമ്മയുടെ അഭ്യർത്ഥന മാനിച്ചാണ് അദ്ദേഹം എന്ത് ചെയ്തത്, ഇവിടെ ജഗന്നാഥപുരിയിൽ തങ്ങാനായിട്ട് തീരുമാനിച്ചത്. അപ്പൊ ജഗന്നാഥപുരിയിലാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആർക്ക് വന്ന് കാണാം, അമ്മയ്ക്ക് വന്ന് കാണാനായിട്ടുള്ള സൗകര്യമുണ്ട്. അമ്മയും പ്രായമായതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് അമ്മയെ അവിടെ ഇപ്പൊ ബഹുമാനിക്കുന്ന കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, പുരിയിൽ തന്നെ വസിക്കാനായിട്ട് തീരുമാനിച്ചത്. അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹം സന്യാസം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ എന്തായി, ഒരു വൈഷ്ണവിയായിട്ട് മാറുകയും ചെയ്തു, ഭക്തിയുത സേവനത്തിൽ മുഴുകുകയും ചെയ്തു. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ബ്രഹ്മചാരി എന്ന് വെച്ചാൽ വിവാഹം കഴിച്ചിട്ടില്ലാത്തവർ എല്ലാ സ്ത്രീകളെയും അമ്മയായി കാണണം. ഗൃഹസ്ഥനാണെങ്കിൽ ഭാര്യയെ മാത്രം ഭാര്യയുമായിട്ട് അടുത്തിടപഴകാം, പക്ഷെ ബാക്കി സ്ത്രീകളെയൊക്കെ അമ്മയായിട്ട് കാണണം എന്നാണ്. അമ്മ എന്ന വാക്കിന് ബഹുമാന സൂചകമാണ് അല്ലെ. അമ്മ എന്ന് പറയുമ്പോൾ അതിന് ഒരു ബഹുമാനമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഏതൊരു സ്ത്രീയെ കണ്ടാലും അമ്മയായി കാണുമ്പോൾ, അമ്മയായി കരുതുമ്പോൾ അവരോടുള്ള പെരുമാറ്റം അങ്ങനെയായിരിക്കും. ചീത്തയായിട്ടുള്ള ചിന്തകളൊന്നും മനസ്സിൽ വരത്തില്ല എന്നുള്ളതാണ്. ഭക്തി നിർഭരമായ സേവനം അനുഷ്ഠിക്കാൻ ആവശ്യമായിടത്തോളം മാത്രമേ ബ്രഹ്മചാരികൾ സ്ത്രീകളുമായി സഹവസിക്കാവൂ. ഇപ്പൊ പൂജാതി സാധനങ്ങൾ എടുക്കാനും കൈകാര്യം ചെയ്യാനും പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ അവരുമായിട്ട് അടുത്തിടപഴകാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം അവരുമായിട്ട് അടുത്തിടപഴകേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അത് നമ്മൾ ക്ഷേത്രങ്ങളിലെ, പ്രത്യേകിച്ച് ഇസ്കോൺ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമുക്ക് ബോധ്യമാകുന്ന ഒരു കാര്യമാണ്. എന്നാൽ അവർ അകന്ന് നിൽക്കത്തില്ല. നല്ല ബഹുമാനത്തോടെ സ്നേഹത്തോടെയൊക്കെ ആയിരിക്കും നമ്മളോട് പെരുമാറുന്നത്. നമുക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും അതൊക്കെ ചെയ്തു തരാൻ അവര് തയ്യാറായിരിക്കും. പക്ഷെ എന്താണ്, അകന്ന് നിൽക്കുന്ന ഒരു സ്വഭാവമാണ്. ചൈതന്യ മഹാപ്രഭു അമ്മയല്ലാതെ ഒരു സ്ത്രീകളെയും എന്ത് ചെയ്യുന്നില്ല, കാണാൻ കൂട്ടാക്കിയിരുന്നില്ല എന്നാണ് പറയുന്നത്. ഭക്തരായിട്ടുള്ള സ്ത്രീകളെ ഒന്നും കാണാൻ അദ്ദേഹം കൂട്ടാക്കിയിരുന്നില്ല എന്നാണ്. അമ്മ എന്ന വാക്ക് ബഹുമാനത്തിന്റെയും സംയമനത്തിന്റെയും ഒരു മാനസികാവസ്ഥ സൃഷ്ടിക്കുന്നു അല്ലെ. അമ്മ എന്ന് പറയുമ്പോൾ തന്നെ ഒരു ഉയർന്ന തലത്തിലുള്ള ആളാണ് അല്ലെ. അപ്പൊ എല്ലാവരെയും മക്കളായിട്ട് കാണുന്ന ഒരു മാനസികാവസ്ഥയിലായിരിക്കും അമ്മ എന്ന് പറയുന്നത്. അപ്പൊ ആ തരത്തിലായിരിക്കും എല്ലാ പുരുഷന്മാരോടും അമ്മ പെരുമാറുന്നത്, അമ്മ എന്ന സ്ഥാനത്ത് നിന്ന് പെരുമാറുന്നത് എന്നാണ്. സ്ത്രീകളെ അമ്മയായി കാണണമെന്ന് നമ്മൾ ഉപദേശിക്കുമ്പോൾ സ്ത്രീകളുമായിട്ടുള്ള നമ്മുടെ ഇടപെടലുകളിൽ സംയമനം പാലിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണമെന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. അപ്പൊ അമ്മ എന്ന് പറയുമ്പോൾ സ്ത്രീകളെ കാണുമ്പോൾ നമുക്ക് എന്താണ്, പുരുഷന്മാർക്ക് മറ്റു ചിന്തകളൊന്നും വരാതിരിക്കണം എന്നതുകൊണ്ടാണ് അമ്മ അല്ലെങ്കിൽ മാതാജി ആയിട്ട് കാണുന്നത് എന്നാണ്. അപ്പൊ അവരെ ബഹുമാനിക്കുകയും വേണം, എന്നാൽ സംയമനം പാലിക്കുകയും വേണം. സെൽഫ് കൺട്രോൾ എന്ന് നമ്മൾ പറയത്തില്ലേ, അതുണ്ടായിരിക്കണം. നിയന്ത്രണം വേണം. നമ്മൾ അർത്ഥമാക്കുന്നത് അതാണ്. അത്തരം പെരുമാറ്റം കുറ്റകരമായ മാനസികാവസ്ഥ കുറയ്ക്കുക. അപ്പൊ അത് വാക്കാലോ പ്രവർത്തിയാലോ മനസ്സാലോ എന്താണ്, ചീത്ത വിചാരങ്ങളൊന്നും വരാതിരിക്കാനാണ് സ്ത്രീകളെ ഭാര്യ ഒഴികെ മറ്റെല്ലാവരെയും അമ്മയായിട്ട് കാണാനായിട്ട് ആവശ്യപ്പെടുന്നത്. അപ്പൊ അതൊരു സംഘടനയുടെ നിലനിൽപ്പിന് ആവശ്യമാണ് അല്ലെ. അപ്പൊ നമ്മൾ തന്നെ പഠിച്ചിട്ടുണ്ട്, ബുദ്ധമതത്തില് അവസാനം ഏതാണ് നൺസ്, പിന്നെ അതേപോലെ മോങ്സ് അവരുണ്ടായിരുന്നു. പിന്നീട് അവര് അടുത്തിടപഴകിയപ്പോഴ് എന്തെയ്യുന്നു, അവര് ഇമ്മോറലായിട്ടുള്ള പ്രവർത്തികൾ, അത് അങ്ങനെയുള്ള ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. അത് ബുദ്ധമതം നശിക്കാൻ ഒരു കാരണമായി എന്ന് ചരിത്രത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അത് ഒരു പാഠമായിട്ട് കണ്ടായിരിക്കണം സ്ത്രീകളുടെ കൂടുതൽ അടുപ്പം വേണ്ട, എന്നാൽ അവരെ ബഹുമാനിക്കണം എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഒരു ഇതുണ്ട്, ഉത്തരവാദിത്വം ഉണ്ട്. എന്താ, സ്ത്രീകളും അമ്മമാരായി തന്നെ പെരുമാറണം.
അപ്പൊ പുരുഷന്മാർ സ്ത്രീകളെ അമ്മമാരായിട്ട് കാണുമ്പോൾ സ്ത്രീകളും എന്താണ് അവരുടെ അമ്മയായിട്ട് തന്നെ നമ്മളും പെരുമാറണം. സ്ത്രീകളും ആ തരത്തിലാണ് പെരുമാറേണ്ടത് എന്നാണ് പറയുന്നത്. അപ്പൊ അവർ കാണുന്നത് പോലെ നമ്മളും അവരെ മക്കളായിട്ട് കാണണം. സ്ത്രീകൾ പുരുഷന്മാരെ മക്കളുടെ സ്ഥാനത്താണ് അവരെ ഇരുത്തേണ്ടത് എന്നാണ് പറയുക. വിവാഹം ആലോചിക്കുന്ന ഭക്തർ തമ്മിലുള്ള ഇടപെടലുകൾ എങ്ങനെയായിരിക്കണമെന്നാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഏതാണ് പലരും ഒരു വൈഷ്ണവൻ ആരെ തന്നെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കും. ഒരു വൈഷ്ണവിയെ തന്നെ വിവാഹം കഴിക്കണമെന്നായിരിക്കും ആഗ്രഹം. കാരണം എന്താണ്? അങ്ങനെ ചെയ്താല് ഭക്തിയുടെ സേവനത്തിന് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു വൈഷ്ണവൻ ഒരു ഭൗതിക തലത്തിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയാണെങ്കിൽ ആ കുട്ടി യമനിയമങ്ങളൊന്നും പാലിക്കുന്ന ആളായിരിക്കത്തില്ല, അല്ലെ? മാംസഭുക്കായിരിക്കാം, പിന്നെ ഏതാണ് നാമം ജപിക്കുന്ന ആളായിരിക്കത്തില്ല, ഭയങ്കര ആർഭാടമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആയിരിക്കും. ഉള്ളി വെളുത്തുള്ളി ചായ കാപ്പി ഇതൊക്കെ കുടിക്കുന്ന കഴിക്കുന്ന ആളായിരിക്കും. അപ്പൊ ഒരു വൈഷ്ണവന്റെ ഭക്തിയുത സേവനത്തിന് തടസ്സം നിൽക്കുന്ന തരത്തിലുള്ള ഒരു വൈവാഹിക ബന്ധമായിട്ട് അത് മാറും. അപ്പൊ അത് തുടർന്ന് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ട് വരും. ദീക്ഷ എടുത്തവർക്ക് അതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ എന്താണ്? അതുകൊണ്ട് പ്രണയബന്ധത്തിൽ മാർഗനിർദ്ദേശം തേടണം എന്നാണ് പറയുന്നത്. രണ്ടുപേരും യോജിച്ചു പോകാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ബന്ധമായിരിക്കണം. സാധാരണ ഭൗതിക ബന്ധത്തിലുള്ള ആലോചന പോലെ ആകരുത്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് എന്താണ്? പോലെ പെൺകുട്ടികൾ സംരക്ഷിക്കപ്പെടണമെന്ന് ഉറപ്പാക്കണം എന്നുള്ളതാണ് വേറൊരു കാര്യം. അപ്പൊ എന്താണ്? വേണ്ട തരത്തിൽ മുതിർന്ന വൈഷ്ണവര് അതിലിടപെടും. കാരണം എന്താണ്? പെൺകുട്ടിക്ക് പിന്നെ ഒരു ദോഷവും വരാൻ പാടില്ല. അതാണ് മെയിനായിട്ട് അവർ കണക്കിലെടുക്കുന്നത്. അപ്പൊ പെൺകുട്ടികൾ സംരക്ഷിക്കപ്പെടണമെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ മുഴുവൻ സമൂഹത്തിന്റെയും ഉത്തരവാദിത്വം. സമൂഹം എന്ന് പറയുന്ന ഇവിടെ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തമാണ്. അതിനാൽ പെൺകുട്ടികളും ആൺകുട്ടികളും നമ്മുടെ വൈഷ്ണവ സംസ്കാരം അനുസരിച്ച് സഹവസിക്കണമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ പെൺകുട്ടി ആൺകുട്ടി എന്താണ് ഇഷ്ടം പോലെ ഓരോരുത്തർ ചുറ്റിക്കറങ്ങാറൊക്കെ ഉണ്ടല്ലേ? ഒരുമിച്ച് പോയി ഭക്ഷണം കഴിക്കുക, റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുക, ഫോട്ടോ എടുക്കുക, പിന്നെ ഓരോരുത്തർ കറങ്ങി നടക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതികൾ ഉണ്ടാകും. അത് ചിലപ്പോൾ പെൺകുട്ടിയുടെ പെൺകുട്ടിക്ക് ദോഷം വരുന്ന തരത്തിൽ ചിലപ്പോൾ അത് അവസാനിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് വൈഷ്ണവ സംസ്കാരം അനുസരിച്ചായിരിക്കണം അവർ സഹവസിക്കേണ്ടത്. പ്രണയബന്ധത്തിന് മുമ്പ് കോളേജ് ഓഫ് വേദിക് സ്റ്റഡി ക്ഷേത്രത്തിൽ സംഘടിപ്പിക്കുന്ന വിവാഹ സെമിനാറിൽ അവർ പങ്കെടുക്കണമെന്ന് ശക്തമായിട്ട് നിർദ്ദേശിക്കുന്നു. അപ്പൊ അവര് ഉറപ്പായിട്ടും ഏതിൽ പങ്കെടുക്കണം? നമുക്ക് കൗൺസിലിംഗ് തരും, അല്ലെ? അപ്പൊ നമ്മൾ ഹിന്ദു മതത്തിലാണ് ഈ കൗൺസിലിംഗ് ഒന്നും ഇല്ലാത്തത്. ക്രിസ്ത്യൻ മതത്തില് എന്തുണ്ട്? കൗൺസിലിംഗ് ഒക്കെ ഉണ്ട്. അപ്പൊ അവര് ഒരാഴ്ചയോ ഒരു മാസമോ, ഇവിടെ പറയുന്ന ഒരു വർഷം, കല്യാണം നിശ്ചയിച്ച് ഒരു വർഷം എന്ത് ചെയ്യുന്ന പേരൻസ്, രണ്ടു കൂട്ടരുടെയും പേരൻസും അതേപോലെ പെൺകുട്ടി ആൺകുട്ടി അവരെയൊക്കെ വിളിച്ച് പള്ളിയിലെ ഫാദർ അതേപോലെയുള്ള കൗൺസിലേഴ്സ് കാണും. അവരെല്ലാം എല്ലാ കാര്യങ്ങളെ കുറിച്ചും എങ്ങനെ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യണം, കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെ ഉറപ്പാക്കണം, രണ്ടുപേർക്കും വേണ്ട ഉപദേശങ്ങൾ കൊടുക്കും. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും തുല്യ ഉത്തരവാദിത്തമാണ്. അവർ കല്യാണം നടത്തുന്നത് തന്നെ രണ്ടുപേരും ഒരേപോലെ ഷെയർ എടുത്താണ്, അല്ലെ? ചെലവുകൾ ആൺകുട്ടിയും പെൺകുട്ടിയും ഒരേപോലെ ചെലവെടുത്താണ്. നമ്മുടെ ഇതിലാണ് പെൺകുട്ടി തന്നെ എല്ലാ ചെലവും വഹിക്കുന്ന പെൺകുട്ടിയുടെ വീട്ടുകാരല്ലേ? അവിടെ രണ്ടുപേരും ഈക്വൽ ഷെയർ എടുത്തായിരിക്കും. അതേപോലെ തന്നെ എൻഗേജ്മെന്റ് നടത്തുന്ന പെൺകുട്ടിയുടെ നാട്ടിലാണെങ്കിൽ വിവാഹം എവിടെ വെച്ചായിരിക്കും? ആൺകുട്ടിയുടെ നാട്ടിൽ വെച്ച് നടത്തുക. അപ്പൊ ഒരു അണ്ടർസ്റ്റാൻഡിങ്, പരസ്പര ധാരണയാണ് രണ്ട് കുടുംബവും തമ്മിൽ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് അവർ വിവാഹത്തില് പിന്നീട് അതുകൊണ്ട് തന്നെ അവിടെ എന്തില്ല? ഡൈവോഴ്സ്, അല്ലെ? വേർപിരിയല് അധികം ഉണ്ടാകുന്നില്ല. അതേപോലെ തന്നെ ഹിന്ദു ഇതിലുള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിച്ച പെൺകുട്ടികൾ മിക്കവാറും ആ കുട്ടിയുടെ പേരൻസിനോടൊപ്പം ഒക്കെ ആയിരിക്കും, അല്ലെ? അതേസമയം ക്രിസ്ത്യൻസില് അവര് നിർബന്ധമായിട്ടും
ആൺകുട്ടിയുടെ വീട്ടിലായിരിക്കും താമസിക്കുക. എന്തെങ്കിലും അത്യാവശ്യ സമയത്ത് കാര്യങ്ങൾക്ക് അവര് സ്വന്തം വീട്ടിൽ വരും. അപ്പൊ അവിടുത്തെ അംഗമായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇവിടെ നമ്മ ഹിന്ദുവില് അംഗത്വം വിടുന്നില്ല. കൂടുതൽ നാളും പെൺകുട്ടി തന്റെ വീട്ടിൽ നിൽക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് വിവാഹ മോചനങ്ങൾക്ക് കൂടുതൽ സാധ്യത വരുന്നത്. അപ്പൊ ഇവിടെ എന്താണ്, കോളേജ് ഓഫ് വേദിക് സ്റ്റഡീസില് എന്താണ്, വിവാഹ സെമിനാറിൽ പങ്കെടുക്കണം എന്ന് പറയുന്നു. അപ്പൊ ഇനി കുറച്ചും കൂടി നിർദ്ദേശങ്ങളൊക്കെ നടത്തി അതിനെ ഒരു നല്ല ഒരു രീതിക്ക് കൊണ്ടുപോകാനായിട്ട് പ്രഭുപാദർ ആഗ്രഹിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുത്തായിരിക്കണം വിവാഹം. തമ്മിൽ പിരിയാതിരിക്കാനും അതേപോലെ തന്നെ നമ്മുടെ പൂജാതി കർമ്മങ്ങളും ഭക്തിയുത സേവനം എല്ലാം രണ്ട് കുടുംബങ്ങളും സഹകരിച്ച് നടത്താനും ഒക്കെ ഉള്ള ഒരു സംവിധാനം വേണം. അതിനുള്ള സെമിനാറാണ്, അതിനുള്ള ഉപദേശങ്ങളാണ് ഈ വിവാഹ സെമിനാറിൽ നൽകുന്നത്. കൃഷ്ണ ഇസ്കോണിൽ വന്നതിന് ശേഷം വിവാഹം കഴിക്കുന്നവർ വിവാഹം എന്നാൽ വേദ ചടങ്ങാണെന്നും വേദ സംസ്കാരം അനുസരിച്ച് രജിസ്ട്രി വിവാഹം മാത്രം ശരിയായ വിവാഹമായി കണക്കാക്കില്ലെന്നും മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ നമുക്കറിയാവുന്നതാണ് അല്ലെ, രണ്ടുപേരും കൂടെ പോയി രജിസ്റ്റർ മാരേജ് ചെയ്യുന്ന ഒരു രീതി. വീട്ടുകാര് സമ്മതിക്കുന്നില്ല എന്ന് കണ്ടാല് പെണ്ണും ചെറുക്കനും പോയി രജിസ്റ്റർ മാരേജ് നടത്തിയിട്ടായിരിക്കും വീട്ടുകാരെ അറിയിക്കുന്നത്, ഞങ്ങൾ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്ന്. അപ്പൊ ഇവിടെ പറയുന്നു അങ്ങനെയല്ല നടത്തേണ്ടത്. അത് എന്തായിട്ടില്ല, ഒരു വിവാഹമായിട്ട് കണക്കാക്കത്തില്ല. വിവാഹ ആചാരങ്ങൾ ധാരാളമുണ്ട്. നമ്മള് ഷഡ്ദശ അല്ലെ, ഷോഡശ സംസ്കാരം അല്ലെ, അത് 16 സംസ്കാരത്തെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട്. ഒരു കുട്ടി ജനിക്കുന്നതിന് മുന്നേ ഗർഭിണിയാകുന്ന അവസ്ഥ, കുട്ടി ഗർഭപാത്രത്തിൽ കിടക്കുമ്പോൾ തുടങ്ങുന്ന ചടങ്ങുകൾ മരണാനന്തരം വരെ നടത്തുന്നു. അതിൽ പ്രധാനപ്പെട്ട 16 കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമാണ് വിവാഹ ചടങ്ങ് അല്ലെ. വിവാഹ ചടങ്ങ്, അതിനുശേഷമുള്ള ഗർഭിണിയാകുമ്പോഴുള്ള ചടങ്ങുകളും കുട്ടിയെ ജനിക്കുമ്പോഴും ജനിക്കുന്നതിന് മുൻപും ജനിച്ചു കഴിഞ്ഞും അങ്ങനെയുള്ള ഒരുപാട് ചടങ്ങുകളുണ്ട്. അപ്പൊ അതെല്ലാം ചെയ്ത് വേണം വിവാഹത്തിൽ ഏർപ്പെടാൻ. അതൊക്കെ മന്ത്രങ്ങൾ ഉരുവിട്ട് നടത്തുന്നത്. അതിൽ പ്രധാനമായിട്ടും പ്രധാനമായിട്ടുള്ള പ്രഭുക്കന്മാരെല്ലാം പങ്കെടുക്കുന്നതും അല്ലെ, അങ്ങനെ നടക്കുന്ന ഒരു വിവാഹ ചടങ്ങാണ്. അപ്പൊ ആ വിവാഹ ചടങ്ങില് അത് അങ്ങനെ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ, രണ്ട് വീട്ടുകാര് അങ്ങനെ നടത്താൻ സമ്മതമാണെന്ന് പറയുകയാണെങ്കിൽ ഇസ്കോൺ തന്നെ വിവാഹം നടത്തി കൊടുക്കുന്ന ഉദാഹരണങ്ങളുണ്ട്. അപ്പൊ രണ്ട് കൂട്ടരുടെ വിവാഹം ഇസ്കോൺ തന്നെ നടത്തി കൊടുക്കാം, അങ്ങനെയുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ അവർ ശരിക്കും ആരായിട്ട് തുടരും, യഥാർത്ഥ ഭക്തരായിട്ട് തന്നെ തുടരും. അതേപോലെ ഭക്തിയുത സേവനത്തിന് അവർക്ക് രണ്ടുപേർക്കും പങ്കാളികളായിട്ട് ഒരേപോലെ അതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. നമ്മുടെ മംഗലാപുര ഇസ്കോണിലും ഭാര്യയും ഭർത്താവുമായിട്ടുള്ള മാതാജിയും പ്രഭുജിയൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം അവർ സമ്മതിച്ചിട്ട് ഐശ്വര്യ മാതാജിയും പ്രഭുജിയും തന്നെ വേറൊരു പ്രധാന ഉദാഹരണം ഉണ്ടല്ലേ, അല്ലാതെയുണ്ട്. അപ്പോ അതൊക്കെ ആരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ചെയ്യുന്നത്? നമ്മുടെ ഇസ്കോണിന്റെ നിർദ്ദേശം അനുസരിച്ച് ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാ സഹകരണവും അവർക്ക് ഇസ്കോണിൽ നിന്ന് കിട്ടുകയും ചെയ്യും. കുഞ്ഞ് ജനിക്കുമ്പോൾ കുഞ്ഞിന് ഒരു സംസ്കാരം അവർക്കും കിട്ടും. അപ്പൊ കുഞ്ഞ് ഒരു ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിലായിരിക്കും വളരുന്നത്. അപ്പൊ ഗർഭിണിയായിരിക്കുമ്പം ഈ മാതാജി കേൾക്കുന്നതെല്ലാം ഭഗവാനെ കുറിച്ചായിരിക്കും അല്ലെ. ആര് കേട്ടതുപോലെ, പ്രഹ്ലാദകുമാരൻ കേട്ടതുപോലെ എല്ലാം ഭഗവാനെ കുറിച്ചായിരിക്കും കേൾക്കുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ നമ്മളെ ജഗന്നാഥ് അങ്ങനെ വളരുന്ന ഒരു കുഞ്ഞാണ് അല്ലെ. അപ്പൊ അങ്ങനെ എല്ലാം നല്ല രീതിക്ക് വരാനായിട്ട് കുഞ്ഞ് ഒരു ഭക്തനായിട്ട് വരാനുള്ള എല്ലാ സാഹചര്യവും നമുക്കവിടെ ലഭിക്കാം. അങ്ങനെയാണ് അപ്പൊ വിവാഹം നടത്തേണ്ടത്. അപ്പൊ നമ്മുടെ സംസ്കാരം, വൈഷ്ണവ സംസ്കാരം അനുസരിച്ചായിരിക്കും വിവാഹം. ഒരു കുഞ്ഞിനെ ഈ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ ദമ്പതികൾ ഒന്നിക്കുന്നതിന് മുമ്പ് പാലിക്കേണ്ട ഗർഭധാന സംസ്കാരത്തെ കുറിച്ച് ദമ്പതികൾ അറിഞ്ഞിരിക്കണം. അപ്പൊ വായന, ഭാഗവതം, ഭഗവത്ഗീത വായന, കീർത്തനങ്ങൾ ചെയ്യുക. അതേപോലെ ഒരു കൃഷ്ണാവബോധ കുഞ്ഞ് ജനിക്കാനാണ് അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്.
അപ്പൊ അങ്ങനെ ഗർഭധാന സംസ്കാരം, പല പല സംസ്കാരങ്ങളുണ്ട്. അതെല്ലാം കുഞ്ഞിന്റെ മാനസിക ഉന്നമനത്തിന് വേണ്ടി ചെയ്യുന്ന സംസ്കാരങ്ങളാണ്. സംസ്കാരം എന്ന് വെച്ചാൽ ചടങ്ങുകളാണ്. അപ്പൊ അതും എല്ലാം അറിഞ്ഞു വേണം വിവാഹം കഴിക്കാനും ഗർഭിണിയാകാനും എന്നൊക്കെയാണ്. അടുത്ത് വരുന്നത് അതിഥികളെ സ്വീകരിക്കലാണ്. അതിഥി സേവോഭവ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ. അപ്പൊ അതിഥിയെ എങ്ങനെ നമ്മൾ സേവിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിഥികൾ നമുക്ക് ഒരു പ്രധാന ഘടകമാണ്. നമ്മുടെ ഭൗതിക ജീവിതത്തിലായാലും ആധ്യാത്മിക ജീവിതത്തിലായാലും അതിഥികൾ നമുക്ക് ധാരാളമായിട്ട് ഉണ്ടാകും. ഇപ്പൊ നമ്മൾ അതിഥികളെ അധികം കൊറോണ പീരീഡ് ആയപ്പോൾ അതിഥികളെ അധികം സ്വീകരിക്കുന്നില്ല. ആരും അതിഥിയായിട്ട് പോകുന്നുമില്ലായിരുന്നു, ഇങ്ങോട്ട് വരുന്നുമില്ലായിരുന്നു അല്ലെ. ഇന്നിപ്പോ അണുകുടുംബമായതുകൊണ്ട് ന്യൂക്ലിയർ ഫാമിലി ആയപ്പോൾ അതിന് എല്ലാവരും ഭയങ്കര തിരക്കിലാണ് അല്ലെ. രണ്ടു പേരും ഭാര്യയും ഭർത്താവും ഉദ്യോഗസ്ഥരായിരിക്കും. കുഞ്ഞുങ്ങൾ വലിയ സ്കൂളുകളിലൊക്കെ പഠിക്കുന്ന, അവർക്ക് പഠിക്കാൻ തന്നെ ഇഷ്ടം പോലെ കാണാം. അവർക്ക് അതിഥികളെ സ്വീകരിക്കാനോ അവരുമായിട്ട് ഇടപഴകാനോ ഒന്നും സമയം കിട്ടാറില്ല എന്നുള്ളതാണ്. തിരക്കായിട്ടുള്ള ഒരു ജീവിതമാണ് ഇപ്പോഴത്തെ ന്യൂക്ലിയർ ഫാമിലിയില് അണുകുടുംബങ്ങളില് നടക്കുന്നത്. പക്ഷെ എന്ത് ചെയ്യണമെന്ന് അവിടെ പറയുന്നത്, നമ്മൾ അതിഥികളെ വേണ്ട വിധത്തിൽ സ്വീകരിക്കണം എന്നാണ്. നമ്മൾ അതിഥിയായി പോകുമ്പോൾ നമ്മൾ അറിയേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ട കാര്യങ്ങളെ കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിലും വീടുകളിലും അതിഥികൾ വരുമ്പോൾ അവരെ വളരെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും പരിഗണിക്കുന്നത് വൈഷ്ണവ മര്യാദയാണ്, വൈഷ്ണവ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണെന്നാണ്. അപ്പൊ നമ്മൾ വൈഷ്ണവരാകുമ്പോൾ നമ്മുടെ വീട്ടിൽ അതിഥികൾ വരും, ഭക്തരും വരും, അഭക്തരും വരും അല്ലെ. ഭൗതികതയിലുള്ളവരും വരും, അതേപോലെ തന്നെ ഭക്തരായിട്ടുള്ള ആധ്യാത്മികതയിലുള്ളവരും വരും. അപ്പൊ രണ്ടുപേരെയും നമ്മൾ വളരെ ബഹുമാനത്തോടെയാണ് സ്നേഹത്തോടെയാണ് പരിഗണിക്കേണ്ടത്. നമ്മുടെ രീതിക്കനുസരിച്ച് മധുരവാക്കുകൾ, ഇരിപ്പിടം, വെള്ളം, പ്രസാദം എന്നിവ നൽകി നമ്മൾ അവരെ സ്വാഗതം ചെയ്യണം. വീട്ടിൽ വരുമ്പോൾ നമ്മൾ എന്താ കുടിക്കേണ്ടതെന്ന് ചോദിക്കും അല്ലെ. മുമ്പാണെങ്കിൽ ചായ എടുക്കട്ടോ കാപ്പി എടുക്കട്ടോ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. ഇപ്പൊ നമ്മൾ അങ്ങനെ ചോദിക്കത്തില്ല. ഏതെങ്കിലും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ജ്യൂസ് വേണം കൊടുക്കാൻ എന്നുള്ളതാണ്. ഇപ്പൊ വൈഷ്ണവരാകുമ്പോ വാങ്ങിക്കുന്ന ജ്യൂസൊന്നും കൊടുക്കത്തില്ല. നമുക്ക് നാരങ്ങ കലക്കി കൊടുക്കാം, അല്ലെങ്കിൽ അതേപോലെ ഉള്ള എന്തെങ്കിലും നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. ഇപ്പൊ പാല് കുടിക്കുന്നവരാണെങ്കിൽ അവർക്ക് പാല് തിളപ്പിച്ചു കൊടുക്കാം, അങ്ങനെയൊക്കെ ഉള്ളത്. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പ്രസാദം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും മധുര പലഹാരം ഉണ്ടാക്കിയത് ഭഗവാന് നിവേദിച്ചിട്ട് ഇരിപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് കേടുകൂടാത്ത പ്രസാദങ്ങൾ നമുക്ക് ഉണ്ടാക്കാം അല്ലെ. അങ്ങനത്തെ പ്രസാദം മഹാപ്രസാദമായിട്ട് ഇരിക്കുകയാണെങ്കിൽ അത് നമുക്ക് അവർക്ക് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കാം. അപ്പൊ നമ്മൾ അവരെന്തായാലും സൽക്കരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ നല്ല വാക്കുകൾ പറയണം, അവരോട് ഇരിക്കാൻ പറയണം, പിന്നെ കുടിക്കാൻ എന്തെങ്കിലും കൊടുക്കണം, പ്രസാദം ഉണ്ടെങ്കിൽ പ്രസാദവും കൊടുക്കാം എന്നാണ്. അതിഥി എന്ന സംസ്കൃത പദത്തിന്റെ അർത്ഥം ക്രമീകരിക്കാത്തത് എന്നാണ്. അതിഥികൾ എന്താണ് പറഞ്ഞു വരുന്നതായിരിക്കത്തില്ല മിക്കവാറും അല്ലെ, പെട്ടെന്ന് വരുന്നതാണ്. അപ്പൊ ക്രമീകരിക്കാത്തത് നമ്മളെ പ്രതീക്ഷിച്ചിട്ട് വരുന്നതല്ല, സമയക്രമം ഇല്ലാതെ അപ്രതീക്ഷിതമായിട്ട് വരുന്നതായിരിക്കും മിക്കവാറും അതിഥികൾ എന്ന് പറയാം. ചിലർ മുൻകൂട്ടി പറയും ഞാൻ ഇന്ന ദിവസം ഇന്ന സമയം വരും എന്ന്. പല അതിഥികളും പ്രതീക്ഷിക്കാതെ എത്തുന്നവരായിരിക്കും. അപ്രതീക്ഷിത അതിഥിയെ പരമേശ്വരന്റെ പ്രതിനിധിയായിട്ട് കണക്കാക്കുന്നു എന്നാണ്. അപ്പൊ ഈശ്വരൻ അയക്കുന്നതാണ് അതിഥി, അതാണ് അപ്രതീക്ഷിത അതിഥി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എത്രത്തോളം അവരെ എന്ത് ചെയ്യുന്നു, സൽക്കരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഒരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഈശ്വരൻ ആരെയായിരിക്കും, ഭഗവാൻ ആരെയായിരിക്കും, അതിഥികളെ അയക്കും എന്നാണ് പറയുന്നത്. ഇപ്പൊ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഈ യജ്ഞം നടത്തിക്കൊണ്ടിരുന്ന ബ്രാഹ്മണരുടെ അവിടെ പോയി ശ്രീകൃഷ്ണനും ബലരാമനും വിശന്നിരിക്കുകയാണ്, ആഹാരം വേണം, പ്രസാദം വേണം എന്ന് പറഞ്ഞപ്പോൾ അവര് കുട്ടികളെ സുഹൃത്തുക്കളെ ഓടിച്ചു വിട്ടു. അതേസമയം എന്താണ്, അവരുടെ ബ്രാഹ്മണ പത്നിമാരെന്ത് ചെയ്തു, അവരെ ക്ഷണിച്ച് അവർക്ക് ആവശ്യത്തിലധികം ആഹാരം കൊടുത്തു വിടുകയുണ്ടായി എന്നാണ്. അപ്പൊ അവിടെ അപ്രതീക്ഷിതമായിട്ട് കുട്ടികൾ വന്ന് ചോദിച്ചപ്പോ എന്താണ്, അവർക്ക് വേണ്ട വിധത്തില് അതിഥിയെ സൽക്കരിക്കാനായിട്ട് ആർക്ക് സാധിച്ചില്ല, ബ്രാഹ്മണർക്ക് സാധിച്ചില്ല. അവർ ആർക്ക് വേണ്ടി യജ്ഞം നടത്തുന്നത്, ഭഗവാൻ യജ്ഞം നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഭഗവാൻ തന്നെ വിശക്കുന്നെന്ന് പറഞ്ഞ്
കുട്ടികളെ വിട്ടപ്പോ സുഹൃത്തുക്കളെ വിട്ടപ്പോ കൊടുത്തില്ല. അതേസമയം ബ്രാഹ്മണ പത്നിമാർ അവരെ വേണ്ട വിധത്തെ സൽക്കരിച്ചു എന്നാണ്. ഉണ്ടാക്കി വെച്ചിരുന്നതെല്ലാം അതോടെ കൊടുത്തു വിട്ടു എന്നാണ് പറയുന്നത്. കാരണം കൃഷ്ണനും ബലരാമനും ഇഷ്ടം പോലെ സുഹൃത്തുക്കളാണ്. ഗോപകുമാരന്മാർ ഇഷ്ടം പോലെ ഉണ്ട്. അവർ കൂട്ടത്തോടെയാണ് ഇതിനെ പശു കുട്ടികളെയൊക്കെ മേയ്ക്കാനായിട്ട് പോകുന്നത്, ഒരുമിച്ചാ പോകുന്നത്. അപ്പോ അവർക്ക് ആവശ്യമുള്ളതെല്ലാം അപ്പാടെ അങ്ങ് കൊടുത്തു വിട്ടു എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് അവിടെ അതിഥി സൽക്കാരം. ഇവിടെ പറയുന്ന പരമേശ്വരന്റെ പ്രതിനിധിയായി കണക്കാക്കണം എന്നാണ്, ഭഗവാന്റെ പ്രതിനിധിയായിട്ട്. കാരണം അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വരവ് തന്റെ ഭക്തനെ പരീക്ഷിക്കാനും ഏത് സാഹചര്യത്തിലും തന്നെ സേവിക്കാൻ അവർ എത്രത്തോളം തയ്യാറാണെന്ന് കാണാനും ഭഗവാൻ ചെയ്യുന്ന ഒരു അടവാണ് ഇത് എന്നുള്ളതാണ്. അപ്പൊ അതിഥി എപ്പോ വന്നാലും നമ്മൾ അവരെ സേവിക്കണം എന്നുള്ളതാണ്. നമ്മുടെ പരിമിതികളെല്ലാം നമ്മൾ മാറ്റിവെച്ച് എന്ത് ചെയ്യണം? അതിഥി സൽക്കാരം നടത്തണം. ഈ ധാരണയോടെ ഒരാൾ അതിഥികളെ സേവിക്കണം. ഭഗവാന്റെ ക്ഷേത്രം പൊതുജനങ്ങൾക്കായി തുറന്നിട്ടാലും വീട്ടിലായാലും സന്ദർശകർക്ക് കഴിയുന്നത്ര ക്ഷേത്ര പ്രവർത്തനങ്ങളിൽ എന്ന് വെച്ചാൽ ഭക്തിയുത സേവനങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സ്ഥലമായിരിക്കണം. ഇപ്പൊ ക്ഷേത്രത്തിൽ അതിഥി വന്നാൽ ഇപ്പൊ നമ്മുടെ ക്ഷേത്രങ്ങളിലൊക്കെ എന്ത് ചെയ്യണം? മറ്റ് മായാപൂരിൽ നിന്നും മറ്റ് അതേപോലെ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ ഇതുവരും സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസും ജൂനിയർ ആയിട്ടുള്ള ഡിവോട്ടീസൊക്കെ വരും. അപ്പൊ എല്ലാവരെയും എന്ത് ചെയ്യുന്നു? അതിഥികളായിട്ട് കണ്ട് അവരെ സൽക്കരിക്കും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പോയാൽ നമ്മളോട് നല്ല രീതിക്കാണ്, നമ്മൾ സാധാരണ ഭക്തരാണ്, പോകുമ്പോഴും നല്ല രീതിക്കാണ് അവിടെ നമ്മളോട് പെരുമാറുന്നത്. അവിടുത്തെ പ്രഭുജിമാരായാലും മാതാജിമാരായാലും ടെമ്പിൾ പ്രസിഡന്റ് ആയാലും എല്ലാം നല്ല രീതിക്കാണ് പെരുമാറുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ പ്രവർത്തനങ്ങൾ പങ്കെടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമായിരിക്കണം. ഇത് വീടായാലും ക്ഷേത്രമായാലും എന്നാണ് ഇവിടെ പറയുന്നത്. ഇസ്കോൺ സ്ഥാപക ആചാര്യനായ ശ്രീല പ്രഭുപാദയുടെ അനുയായികൾ എന്ന നിലയിൽ ക്ഷേത്രത്തിലെ ഏതൊരു അതിഥിയെയും അദ്ദേഹത്തിന്റെ അതിഥിയായി നാം കണക്കാക്കണം. അപ്പൊ ഇത് സ്ഥാപിച്ചത് ശ്രീല പ്രഭുപാദരാണ് അല്ലെ. അപ്പൊ അദ്ദേഹമാണ് ഇപ്പോഴും പരംഗുരു അല്ലെ. അപ്പൊ അദ്ദേഹത്തിന്റെ ആരാണ് പ്രതിനിധികളായിട്ടാണ്, അനുയായികളായിട്ടാണ് ആര് വരുന്നത്? ഇസ്കോണിലെ അതിഥികൾ ക്ഷേത്രത്തിലായാലും വീട്ടിലായാലും എത്തുന്നത്. അപ്പൊ പ്രഭുപാദ് അദ്ദേഹത്തിന്റെ അതിഥി വന്നിരിക്കുന്നു എന്ന തരത്തിൽ വേണം നമ്മൾ അവരെ ആദരിക്കേണ്ടത്, അവരെ സൽക്കരിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ പ്രഭുപാദ നേരിട്ട് വന്നതിന് തുല്യമാണ് അദ്ദേഹത്തിന്റെ അനുയായി നമ്മളെ സന്ദർശിക്കാൻ വരുന്നത്. ഒരു വൈഷ്ണവ അതിഥി വരുമ്പോൾ നിങ്ങൾ അദ്ദേഹത്തെ കീർത്തനം, മാലകൾ, ചന്ദനക്കുട എന്നിവ ഉപയോഗിച്ച് തണുപ്പില്ലെങ്കിൽ, ഇപ്പൊ തണുത്ത പ്രദേശം, ഇപ്പൊ നോർത്ത് ഇന്ത്യയിലേക്ക് തണുപ്പ് കാലം വിന്റർ ആകുമ്പോ ഭയങ്കര തണുപ്പായിരിക്കും അല്ലെ. അപ്പൊ പുറത്തിറങ്ങി കൈയൊക്കെ വിറയ്ക്കുന്നതായിരിക്കും, മരവിച്ചു പോകും. അങ്ങനെയുള്ള തണുപ്പൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെയുള്ള കാലാവസ്ഥയെ പുറത്തിറങ്ങണ്ട. അതേസമയം അകത്ത് അവരെന്ത് ചെയ്യണം? അത് പ്രൈസ് ചെയ്യണം. നമ്മളിപ്പോ പിന്നെ നമ്മൾ ഗുരുവിനെ പൂജിക്കത്തില്ലേ, ഭക്തരെയൊക്കെ പൂജിക്കാൻ നമ്മൾ കീർത്തനങ്ങൾ ചൊല്ലുന്നുണ്ടല്ലേ. അപ്പൊ മാലകൾ, ചന്ദനക്കുടം നമുക്കറിയാമല്ലോ, ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുട അലങ്കരിച്ച് അതിൽ വെള്ളവും അതേപോലെ നാളികേരവും ഇലകളൊക്കെ വച്ച് കെട്ടി പിന്നെ ചന്ദനമൊക്കെ തൊട്ട് അല്ലെ, ചുറ്റും ചന്ദനമൊക്കെ ഇട്ട് അലങ്കരിച്ചതായിരിക്കും. അപ്പൊ നിറകുംഭം അല്ലെ, നിറകുംഭം എന്നാണ് നമ്മൾ പറയുന്നത് അല്ലെ. അപ്പൊ നിറകുംഭം വെച്ച് അവരെ സ്വീകരിക്കണമെന്നാണ് പറയുന്നത്. നിങ്ങൾ വണങ്ങുകയും ദയയുള്ള വാക്കുകൾ അർപ്പിക്കുകയും അതിഥിയെ ഇരിപ്പിടത്തിലേക്ക് നയിക്കുകയും വേണം. അതായത് നമ്മൾ ബഹുമാന സൂചകമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യണം. നിങ്ങളുടെ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുകയാണെങ്കിൽ ഈ സമയത്ത് അദ്ദേഹത്തിന്റെ അനുവാദത്തോടെ ആരതി അർപ്പിച്ച് അദ്ദേഹത്തിന്റെ കാൽക്കൽ പുഷ്പങ്ങൾ അർപ്പിച്ച് പ്രണാമം അർപ്പിച്ച് അദ്ദേഹത്തെ ആരാധിക്കണം. ഇപ്പൊ നമ്മളിപ്പോ ശ്രീകൃഷ്ണൻ സുദാമയെ സ്വീകരിച്ചതൊക്കെ നമുക്ക് പൂന്താനം നമ്മൾ രാമപുരത്ത് വാര്യർ എഴുതി നമ്മൾ മലയാളത്തിൽ കണ്ടിട്ടുണ്ട് അല്ലെ, കേട്ടിട്ടുണ്ട്. കുചേലൻ സുദാമ എത്തിയപ്പോ എങ്ങനെയാണ് ശ്രീകൃഷ്ണൻ സുഹൃത്തായ അല്ലെ സുദാമയെ സ്വീകരിച്ചതെന്ന് രാമപുരത്ത് വാര്യർ എഴുതി നമ്മൾ വായിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതേപോലെ അതൊരു മാതൃക കാണിച്ചു തന്നതാണ് അത് ശ്രീകൃഷ്ണൻ ബഹുമാനിക്കുന്നത്. അതേപോലെ എല്ലാവരും ഭക്തന്മാരെ മറ്റ് അതിഥികളെയൊക്കെ ബഹുമാനിക്കണമെന്നാണ് പറയുന്നത്.
അപ്പൊ തന്റെ ഏതാണ് കട്ടിലിൽ തന്നെ കൊണ്ടിരുത്തി എന്നാണ് അതിൽ പറയുന്നത് അല്ലേ. നമ്മളൊക്കെ ഇപ്പൊ അതിഥികൾ വരുമ്പോ ഫ്രണ്ടില് അവർക്ക് ഇരിക്കാനായിട്ട് സ്ഥലം ഇട്ടിട്ടുണ്ട്, അത്രേ നമ്മൾ ചെയ്യുള്ളൂ അല്ലേ. അപ്പൊ ഇവിടെ ശ്രീകൃഷ്ണന്റെ സുദാമയെ തന്റെ ബെഡിൽ കൊണ്ടിരുത്തി എന്നാണ് ഇവിടെ പറയുന്നത്. എന്നിട്ട് പാദം കഴുകി എല്ലാവർക്കും ആ ജലം തളിച്ചു എന്നൊക്കെയാണ് നമ്മളതിൽ പഠിച്ചിട്ടുള്ളത് അല്ലേ. അതിഥിക്ക് ഉടൻ തന്നെ പ്രസാദം അർപ്പിക്കാൻ നിങ്ങൾ തയ്യാറാകണം. അവർക്ക് എന്താണ് അവരെ ബഹുമാനിച്ച് അവരെ ഇരുത്തി അത് കഴിഞ്ഞിട്ട് അവർക്ക് ആഹാരം അല്ലേ പ്രസാദം നൽകാനായിട്ട് നമ്മൾ തയ്യാറാകണം. അപ്പൊ അതിന് മുമ്പ് അദ്ദേഹത്തിന് കുളിക്കണോ വിശ്രമിക്കണോ എന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം എന്നാണ്. ഉചിതമാകുമ്പോൾ ക്ഷേത്രത്തിലെയോ വീട്ടിലെയോ മറ്റു താമസക്കാർക്ക് അതിഥിയെ പരിചയപ്പെടുത്തുകയും നിങ്ങൾക്ക് എന്തെങ്കിലും സേവനം ചെയ്യാൻ കഴിയുമോ എന്ന് അന്വേഷിക്കുകയും വേണം. അപ്പൊ ചില വീടുകളിൽ അതാണ് മറ്റുള്ള അംഗങ്ങളൊന്നും പുറത്തു വരത്തില്ല, ഓരോരുത്തരും ഓരോരുത്തരുടെ റൂമിൽ കയറി അങ്ങ് വാതിലടച്ചിരിക്കും അല്ലെ. അതാണ് ഇപ്പോഴത്തെ ന്യൂ ജനറേഷന്റെ ഒരു രീതി. അപ്പൊ പുതിയ തലമുറ അങ്ങനെയാണ്, വീട്ടിൽ അതിഥി എത്തിയാല് മുതിർന്നവരുടെ അതിഥി ആയിരിക്കും, ഫാമിലി ഫ്രണ്ട്സോ അങ്ങനെ ഒക്കെ വന്നവരും ഇത് ചെയ്യുന്ന അമ്മയും അച്ഛനും മാത്രം അവരെ സഹകരിക്കും, മക്കളെല്ലാം അവരുടെ കാര്യം നോക്കി റൂം അടച്ചിരിക്കും. അപ്പൊ അതൊന്നും പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഇതാണ് ഇപ്പൊ പ്രസാദം കഴിഞ്ഞു, കുളി കഴിഞ്ഞു, ഇപ്പൊ ക്ഷീണമൊക്കെ മാറ്റിയൊക്കെ കഴിയുമ്പോ ഓരോരുത്തരെയും പരിചയപ്പെടുത്തുകയും അദ്ദേഹത്തിന് എന്തെങ്കിലും സേവനം ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് വീട്ടിലെ മറ്റംഗങ്ങളെ കൊണ്ട് അവർക്ക് സേവനം ചെയ്യിക്കാം എന്നാണ്. അദ്ദേഹത്തിന്റെ യാത്രയ്ക്കായി നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന തോന്നൽ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് എത്ര നാൾ അദ്ദേഹം അവിടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് ചോദിച്ചറിയുന്നത് നമുക്ക് തോന്നും നിസ്സാര കാര്യമാണെന്ന്. പക്ഷെ ഇതൊന്നും നിസ്സാര കാര്യമായിട്ടല്ല പറയുന്നത് അല്ലേ. നമ്മളെ വീട്ടിൽ അതിഥി വരുമ്പോ ചിലരെന്താ വിചാരിക്കുക, ഓ ഇതെപ്പോ പോയി കിട്ടും എന്നായിരിക്കും അല്ലേ. ആ തരത്തിൽ പെരുമാറരുതെന്നാണ് പറയുന്നത്. അപ്പൊ അവര് പോയി കിട്ടിയാൽ മതി എന്നുള്ള രീതിക്കായിരിക്കരുത് നമ്മളെ പെരുമാറ്റം. പിന്നെ ചോദിച്ചറിയുന്ന എന്തിനാണ്, അവർക്ക് അതിനനുസരിച്ചുള്ള സൽക്കാരങ്ങൾ നമ്മൾ ഒരുക്കണം. അതിനു വേണ്ടിയിട്ടാണ് എത്ര നാൾ കാണും എന്നൊക്കെ അവർക്ക് എന്താണ് മുഷിവ് തോന്നാത്ത തരത്തിൽ നമ്മൾ ചോദിച്ചറിയണം എന്നാണ് പറയുക. പകരം നിങ്ങളുടെ അതിഥിയെ അദ്ദേഹം തീരുമാനിച്ചതിൽ കൂടുതൽ ആ ദിവസം അവിടെ താമസിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും വേണം. അപ്പൊ നാളെ പോകുന്നെന്ന് പറയുമ്പോ എന്താ പറയണ, 2 ദിവസം കഴിഞ്ഞ് പോയാൽ പോരെ എന്നുള്ള തരത്തില് വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും ഒക്കെ ചോദിക്കുകയും അതിനനുസരിച്ചുള്ള സൽക്കാരവും നമ്മൾ ചെയ്യണം എന്നുള്ളത്. അതിഥികളെ, പ്രത്യേകിച്ച് ഭക്തരായ അതിഥികളെ ഗൃഹസ്ഥ ജീവിതത്തിന്റെയും വൈഷ്ണവ അല്ലെങ്കിൽ വേദ സംസ്കാരത്തിന്റെയും ഒരു പ്രധാന ഭാഗമാണ് അതിഥികൾ എന്നാണ്. അപ്പൊ ഭക്തരായിട്ടുള്ള അതിഥികളും അല്ലാത്ത നമ്മളെ ഭൗതികതയിലുള്ള അതിഥികളെയും ബഹുമാനിക്കേണ്ടത് നമ്മുടെ വേദ സംസ്കാരത്തിൽ, ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു ഭാഗം. അതുകൊണ്ടാണ് അതിഥി ദേവോ ഭവ എന്ന്, ദൈവത്തിന് തുല്യമാണ് അതിഥി എന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴും ഇതിന് അർഹിക്കുന്ന പ്രാധാന്യം നൽകുന്നില്ല. ഇന്നത്തെ മിക്ക ആളുകൾക്കും, ഭക്തർക്കോ മറ്റുള്ളവർക്കോ നമ്മുടെ ആധുനിക അണുകുടുംബ സംവിധാനവും നമ്മുടെ ജീവിതശൈലിയും അതിഥിയെ സേവിക്കുന്ന പ്രവർത്തനത്തെ ആകർഷകമാക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പൊ നമുക്ക് ഒന്നിനും സമയമില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്ന ഒരു കാരണം അല്ലെ. അപ്പൊ നമ്മൾ അതിഥികളെ വേണ്ട പോലെ സൽക്കരിക്കണം എന്നാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം പറയുന്നത്. അണുകുടുംബത്തില് ആ സംവിധാനം ഇല്ല, ചിലപ്പോൾ മുറികൾ കുറവായിരിക്കും, സമയം കുറവായിരിക്കും. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴത്തെ കുടുംബത്തിനുണ്ട്. അപ്പൊ അതുകൊണ്ടാ പറയുന്നത് അതിഥി സേവനം ഇതല്ല ആകർഷകമല്ല ഇപ്പോഴത്തെ രീതിയില്, ഇപ്പോഴത്തെ കാലത്ത്. എല്ലാത്തിനും ഉപരി ഊർജം, സമയം, ആരോഗ്യം, ചെലവ്, സ്വകാര്യത നഷ്ടം എന്നിവയുടെ കാര്യത്തിൽ ഇതിന് ഗണ്യമായ ത്യാഗം ആവശ്യമാണ്. നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ സുഖ സൗകര്യങ്ങളൊന്നും ചിലപ്പോൾ അതിഥി വരുമ്പോ നടന്നെന്ന് വരത്തില്ല. പക്ഷെ അവര് കുറച്ച് ദിവസമേ കാണൂ. നമുക്കെന്നും സൗകര്യങ്ങളോടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അവർ നിൽക്കുന്ന ദിവസങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പൊ നമ്മൾ പലതും ത്യജിക്കേണ്ടി വരും. എല്ലാ ദിവസവും അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങൾ ചിലപ്പം
കുറയ്ക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ഇവിടെ ആളുകൾ പൊതുവെ ചെയ്യാൻ മടിക്കാത്ത കാര്യമാണ്. ഇപ്പൊ നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് ഒന്നും ഇല്ല അല്ലെ, ആരുമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ, ത്യാഗം സഹിക്കാൻ ഇപ്പൊ ആരും തയ്യാറാകത്തില്ല. അതാണ് ഇപ്പോഴത്തെ ഒരു രീതി, ഇപ്പോഴത്തെ അണുകുടുംബത്തിന്റെ പ്രത്യേകിച്ചും രീതി. എന്നാൽ ഇതിന്റെ ഗുണങ്ങൾ വളരെ വലുതാണ് എന്നാണ്. അപ്പൊ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, അവരെ സൽക്കരിക്കാനുള്ള സൗകര്യങ്ങളൊന്നും നമ്മൾ ചെയ്യുന്നില്ല, അതിന് ശ്രമിക്കുന്നില്ല. പക്ഷെ നമ്മൾ എന്താണ്, അവരെ സൽക്കരിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. എത്ര മനോഹരമായ ഒരു സംസ്കാരമാണിത്. ലോകം ഒരു കുടുംബമാണെന്ന, വസുദൈവ കുടുംബകം എന്നാണ് പറയുന്നത്. എല്ലാവരും വസുദേവന്റെ കുടുംബാംഗങ്ങൾ അല്ലെ, അതാണ് വസുദൈവ കുടുംബകം എന്ന ദർശനം വികസിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു. അപ്പൊ എല്ലാ വൈഷ്ണവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് അതിഥികളായിട്ട് പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോൾ അവര് തമ്മിൽ ഒരു അടുപ്പം കാണും. നമ്മൾ അപ്പൊ സംസാരിക്കാൻ, കൂടുതൽ ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കാനും ലീലകളെ കുറിച്ച് കൃഷ്ണകഥ പറയാനും അതേപോലെ കീർത്തനങ്ങൾ ചൊല്ലാനും ഒരുമിച്ചിരുന്ന് സങ്കീർത്തനം നടത്താനും ഒക്കെ ഒരു സഹായം ആയിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇതിൽ വരുന്നത്, ഈ അതിഥി സൽക്കാരത്തിലൂടെ നടക്കുന്നത്. പക്ഷെ അതാണ് ഏറ്റവും വലിയ ഗുണമായിട്ട് പറയുന്ന വസുദൈവ കുടുംബകം എന്ന ആ ആശയത്തിന് നടപ്പിലാക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഈ അതിഥി സൽക്കാരം. കുറഞ്ഞത് ഭക്ത സമൂഹം ഒരു കുടുംബമാണ് എന്നെങ്കിലും ഉള്ള വിചാരം എന്ത് ചെയ്യും, ഇത് വികസിപ്പിക്കാനായിട്ട് സഹായിക്കും. ഭക്തരെ കൂടുതൽ അടുപ്പിക്കുകയും സ്നേഹവും വിശ്വാസവും വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ നമ്മൾ തന്നെ ഇപ്പൊ ഓൺലൈൻ ക്ലാസ്സിൽ എവിടെയോ ഒക്കെ വസിക്കുന്നവരാണ് നമ്മളല്ലേ. അപ്പൊ ഇതിൽ വന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, എവിടെ വീട്, എന്തൊക്കെയുള്ള നമ്മളെ കുടുംബ കാര്യങ്ങൾ, കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പരസ്പരം അങ്ങോട്ട് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ അപ്പൊ നമ്മുടെ തമ്മിലുള്ള ഒരു അടുപ്പം വരും. ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർ തമ്മിലും പഠിപ്പിക്കുന്നവരും അറ്റൻഡ് ചെയ്യുന്നവരും തമ്മിലും ഒക്കെ ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കുന്നു, അല്ലെ ഒരു അടുപ്പം സ്ഥാപിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ അതാണ് അതിഥി സൽക്കാരം കൂടുതലായിട്ട് നേരിട്ട് കാണുക. ഇപ്പൊ നമ്മൾ ഓൺലൈനിൽ കാണുന്നേ ഉള്ളൂ അല്ലെ, ഇത് നേരിട്ട് കാണുമ്പോൾ കൂടുതൽ അടുത്ത ബന്ധം സ്ഥാപിക്കും. അപ്പൊ അതെന്താണ്, സേവനം ചെയ്യുന്നതിനും കൂടുതൽ അവസരം കിട്ടുന്നു. ഇവിടെ വേറൊന്ന് പറയുന്നു, സേവിക്കപ്പെടുന്നതിനേക്കാൾ കൂടുതൽ സേവനം ചെയ്യുന്നതിലാണ് സന്തോഷം വസിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരിടത്ത് പോയി അവരുടെ അതിഥിയായിട്ട് നമ്മൾ കഴിയുന്നതിനേക്കാൾ നല്ലത് നമ്മൾ അവരെ അതിഥിയായിട്ട് സ്വീകരിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആരെങ്കിലും അതിഥി വന്നാൽ അവരെ നമ്മൾ വേണ്ട വിധത്തിൽ സൽക്കരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. നമ്മൾ അങ്ങോട്ട് അതിഥിയായിട്ട് പോകുന്നതിനേക്കാൾ നല്ലത് അതാണ്, അതിലാണ് കൂടുതൽ സന്തോഷം. അപ്പൊ നമുക്ക് അതിഥിയെ സൽക്കരിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നു എന്നുള്ളത് സന്തോഷം നൽകും എന്നാണ്. കൂടാതെ പ്രധാനമായി കുട്ടികൾ അവരുടെ മാതാപിതാക്കൾ അതിഥികളെ സേവിക്കുന്നത് കാണുകയും അവർ ഈ സംസ്കാരം ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. അപ്പൊ അടുത്ത തലമുറയ്ക്ക് ഒരു മാതൃക കാണിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും എന്നാണ്. മാതാപിതാക്കൾ അതിഥി സൽക്കാരം നടത്തുന്ന കണ്ടെങ്കിലും വരും തലമുറ അത് പാഠമാക്കി എടുക്കട്ടെ. അപ്പൊ അവർക്ക് ഈ സംസ്കാരം നിലനിർത്താൻ സാധിക്കും. വൈഷ്ണവ സംസ്കാരമാണെങ്കിലും ഭാരതീയ സംസ്കാരമാണെങ്കിലും അത് നിലനിർത്താനായിട്ട് മാതാപിതാക്കൾ ഒരു മാതൃകയാകുക എന്നാണ് അതിഥി സൽക്കാരത്തിലൂടെ. അടുത്ത നമ്മൾ ഒരു അതിഥി എന്ന നിലയിൽ എങ്ങനെ പെരുമാറണം എന്നാണ് പറയുന്നത്. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഏതാണ്, അതിഥി വന്നാൽ നമ്മൾ എങ്ങനെ അവരെ സൽക്കരിക്കണം എന്നാണ്. ഇനിയിപ്പോ പറയുന്നത് നമ്മൾ ഒരു അതിഥിയായിട്ട് പോയാൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ അതിഥിയായിട്ട് പോകുന്നു, അപ്പൊ നമ്മൾ എങ്ങനെ പെരുമാറണം. ആതിഥേയൻ മറ്റൊരു വൈഷ്ണവ അഭ്യുദയകാംക്ഷിയോ ആകട്ടെ, ഒരു വൈഷ്ണവ അതിഥി ആദർശപരമായി പെരുമാറണം. അപ്പൊ നമ്മൾ ഒരു അതിഥിയായിട്ട് പോകുമ്പോ എന്താണ്, വൈഷ്ണവന്റെ കുടുംബത്തിൽ പോവുകയോ അല്ലെങ്കിൽ വൈഷ്ണവന്റെ സപ്പോർട്ടറായിട്ട്, വൈഷ്ണവനായിട്ടില്ല പക്ഷെ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നമ്മൾ പോയാൽ നമ്മൾ ഒരു മാതൃക രീതിയിൽ പെരുമാറണം എന്നാണ് ഇവിടെ പറയുന്നത്. ചില ചിട്ടകളൊക്കെ നമ്മൾ പാലിക്കണം അതിഥിയായിട്ട് പോകുന്നവർ. വൈഷ്ണവ അതിഥികൾക്ക് പൊതുവായി അംഗീകരിക്കപ്പെട്ട ചില മര്യാദകളുണ്ട്. ഒരു വീട്ടിൽ നമ്മൾ അതിഥിയായിട്ട് പോയാൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതാണ്.
അപ്പൊ ചില മര്യാദകൾ പറയുന്നുണ്ട്. അതെന്താണെന്ന് നോക്കാം. നിങ്ങൾ ക്ഷണിക്കപ്പെട്ട അതിഥിയാണ്. നിങ്ങളുടെ ക്ഷണം കൂടുതൽ നേരം ദീർഘിപ്പിക്കരുത്. നമ്മൾ ക്ഷണിച്ചിരിക്കുകയാണ് എന്തെങ്കിലും ഒരു ചടങ്ങിനോ, അല്ലെങ്കിൽ ഒന്ന് ഉച്ചയ്ക്ക് പ്രസാദം കഴിക്കാന്, അല്ലെങ്കിൽ രാവിലത്തെ പ്രസാദം കഴിക്കാൻ, അല്ലെങ്കിൽ രാത്രിയിലെ പ്രസാദം, എന്തിനെങ്കിലും നമ്മൾ ക്ഷണിച്ചിരിക്കുകയാണെങ്കിൽ ആ ചടങ്ങ് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവിടുന്ന് ഇറങ്ങണം എന്നുള്ളത്. കൂടുതൽ നേരം അവിടെ ഇരുന്ന് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഉദാഹരണത്തിന്, ഭക്ഷണത്തിന് ക്ഷണിക്കപ്പെട്ടാൽ ഭക്ഷണത്തിന് ശേഷം നിങ്ങളുടെ ദഹനത്തെ സഹായിക്കുന്നതിന് നിങ്ങൾക്ക് അല്പനേരം വിശ്രമിക്കാം. പക്ഷെ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ മണിക്കൂറോളം താമസിച്ചും സംസാരിച്ചും നിങ്ങളുടെ ആതിഥേയരെ ബുദ്ധിമുട്ടിക്കരുത്. കാരണം എന്താണ്? അവർക്ക് തിരക്കുള്ള ആളുകളായിരിക്കും അല്ലേ? അപ്പൊ ഒരുപാട് തിരക്കുള്ള ആളുകൾ പെട്ടെന്ന് അവിടെ നിന്ന് പോകണം എന്നൊക്കെ ഒരു ആഗ്രഹം അവർക്കുണ്ടാകും. കാരണം അത്രയ്ക്ക് തിരക്ക്. അപ്പൊ നമ്മളെ ബുദ്ധിമുട്ടിക്കാനല്ല അവർക്ക്, പക്ഷെ അവർക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ കാണും. ചിലപ്പോൾ അവർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ പുറത്തെങ്ങാനും പോകണമായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടായിരിക്കാം. അതിന് നിൽക്കുമ്പോൾ അവർക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാവും, അവരുടെ കാര്യം നടക്കത്തില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അത് മനസ്സിലാക്കി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പോയ കാര്യം നടന്നു കഴിഞ്ഞാൽ അവിടുന്ന് പെട്ടെന്ന് തന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങണം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ നിങ്ങളുടെ ക്ഷണത്തിന്റെ ബലത്തിൽ നിങ്ങളുടെ സ്വന്തം അതിഥികളെ കൊണ്ടുവരരുത്. നമ്മൾ ചിലരൊക്കെ ചെയ്യുന്നതാണ് അല്ലെ? പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും അതിഥികളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെയും കൂടെ കൂട്ടാം. അപ്പൊ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ അവർ എന്താണ്? ശരിക്കും ആതിഥേയൻ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ടാവുള്ളൂ. ഇപ്പൊ 2 പേർക്കുള്ള ആഹാരം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, പ്രസാദം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ, നമ്മൾ 4 5 പേര് പോകുമ്പോൾ അതവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ അങ്ങനെ നമ്മൾ കൊണ്ടുപോകരുത്. മറ്റു അതിഥികളെ ക്ഷണിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നമ്മൾ അവരെ കൂടെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ആതിഥേയരുടെ അനുമതി ചോദിക്കുക. എന്നിരുന്നാലും സമ്മതിക്കാൻ ആതിഥേയർ ബാധ്യസ്ഥനാണെന്ന് തോന്നിയാൽ ആവശ്യപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ചോദിച്ച അവര് പറയാ ആയിക്കോട്ടെ എന്ന് പറയും അല്ലേ? അത്രയ്ക്ക് ഒരു അടുപ്പമുള്ള ഒരു കുടുംബമാണ് ആതിഥേയ കുടുംബം. അപ്പൊ നമ്മൾ ചോദിക്കുമ്പോൾ നോ പറയാനായിട്ട് അവർക്ക് പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ അവര് പറയും ആയിക്കോട്ടെ എന്ന്. പക്ഷെ നമ്മൾ എന്താണ്? അങ്ങനെ കൊണ്ടുപോകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അത് അവരുടെ മാനസിക അവസ്ഥയും അവരുടെ അവസ്ഥയും പൊതുവായിട്ടുള്ള അവസ്ഥയും നമ്മൾ മനസ്സിലാക്കണം. അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത്. നിങ്ങളുടെ ആതിഥേയരോട് ഗതാഗതം ക്രമീകരിക്കാനോ സാധനങ്ങളോ ടിക്കറ്റുകൾ വാങ്ങാനോ ആവശ്യപ്പെടുകയാണെങ്കിൽ ചെലവുകൾ അവർക്ക് തിരികെ നൽകുമെന്ന് ഉറപ്പാക്കുക. പ്രതീക്ഷിക്കാന്നല്ല, ഉറപ്പാക്കുക. ഇപ്പൊ നമ്മൾ ദൂര സ്ഥലത്ത് നിന്ന് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ അവിടെ ഇരുന്ന് നെറ്റ് ഇല്ലാത്ത സ്ഥലമായിരിക്കും. നമ്മൾ യാത്രയ്ക്കുള്ള കൺവെയൻസ് ബുക്ക് ചെയ്യാൻ, യാത്രയ്ക്കുള്ള കാര്യങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട് സാധിക്കാത്ത ഒരു സ്ഥലത്താണെങ്കിൽ അവർ പറയാം ഞങ്ങൾ ബുക്ക് ചെയ്ത് തരാം, യാത്രയ്ക്കുള്ള ട്രെയിനോ ഒക്കെ ബുക്ക് ചെയ്ത് തരാം എന്ന് പറയും. പക്ഷെ എന്ത് ചെയ്യണം? നമ്മൾ അതിന്റെ ചെലവ് നമ്മളങ്ങ് കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ കൊടുക്കാനും അതവര് വാങ്ങാനും തയ്യാറാണെങ്കിൽ നമ്മൾ അവരെ കൊണ്ടത് ചെയ്യിപ്പിക്കാവൂ. അപ്പൊ ചിലര് വാങ്ങത്തില്ല, നമ്മൾ കൊടുക്കാൻ തയ്യാറായാലും വാങ്ങത്തില്ല. പക്ഷെ നമ്മൾ അത് ചെയ്യരുത്. അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് നമ്മൾ ആ ചെലവ് ഉണ്ടാക്കരുത് എന്നാണ്, വഹിപ്പിക്കരുത് എന്നാണ് പറയുന്നത്. നമ്മൾ തന്നെ അതിനുള്ള സൗകര്യങ്ങൾ സ്വയമായിട്ട് ഏർപ്പാട് ചെയ്യണം. ക്ഷണിക്കപ്പെടാതെ ഒരു സുഹൃത്തിനെയോ പരിചയക്കാരനെയോ സന്ദർശിക്കാൻ പദ്ധതിയിടുമ്പോൾ നിങ്ങൾ എപ്പോൾ എത്തുമെന്നും എത്ര സമയം താമസിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും നിങ്ങളുടെ സാധ്യതയുള്ള ആതിഥേയരെ അറിയിക്കാൻ ശ്രമിക്കുക. അപ്പൊ അവര് ക്ഷണിക്കുന്നില്ല, നമ്മൾ പോകാൻ ഉദ്ദേശിക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യണം? അവരെ എല്ലാ വിവരങ്ങളും അറിയിക്കണം. ഞങ്ങൾ ഇത്ര പേര് വരും, ഇന്ന സമയത്ത് വരും, ഇത്ര നേരം എവിടെ കാണുള്ളൂ എന്നൊക്കെ അവരെ അറിയിച്ചിട്ട് വേണം പോകാനായിട്ട്. നിങ്ങൾ ക്ഷണിച്ചിട്ടില്ലെങ്കിലോ ആതിഥേയനെ അറിയിച്ചിട്ടില്ലെങ്കിലോ നിങ്ങളുടെ ആതിഥേയരുടെ വീട്ടുകാരോ അവരുടെ കുട്ടികളോ നേരത്തെ ഉറങ്ങാൻ പോകുന്നവരാണെങ്കിൽ ഭക്ഷണ സമയങ്ങളിലോ വൈകുന്നേരങ്ങളിലോ വീട്ടിലെത്തുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുക. അവർക്ക് അസൗകര്യം ഉണ്ടാകുന്ന തരത്തിൽ നമ്മൾ അതിഥിയായിട്ട് പോകരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ചിലരാണെങ്കിൽ നമ്മളെ ക്ഷണിച്ചിട്ടില്ല, പിന്നെ നമ്മൾ അവരെ അറിയിച്ചിട്ടില്ല,
പിന്നെ അവരുടെ വീട്ടില് എന്താണ് പ്രത്യേക രീതികളാണ് എങ്കില് എന്താണ് അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോയാൽ നമുക്ക് ഭക്ഷണം അവരുണ്ടാക്കിയിട്ടുണ്ടാവില്ല അല്ലെ. അപ്പൊ അവരുടെ ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടി വരും, അവർക്ക് ഭക്ഷണം ഇല്ലാതാവും അല്ലെ. അങ്ങനത്തെ ഉള്ള സാഹചര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ അവിടെ കുഞ്ഞുങ്ങളുടെ ഉറക്കത്തിനെയോ ഒന്നും ഭംഗം വരുത്താനായിട്ട് ഇടയാകുന്ന സമയങ്ങളിൽ നമ്മൾ എത്തരുത് എന്നാണ്. അതാ വീട്ടില് വൈകുന്നേരങ്ങളിലൊന്നും പോകരുത് ക്ഷണിച്ചിട്ടില്ലെങ്കിൽ എന്നാണ്. നിങ്ങൾ ആതിഥേയന്റെ വീട്ടിൽ കുറച്ച് ദിവസം താമസിക്കുകയാണെങ്കിൽ നന്ദി സൂചകമായി വീട്ടുകാർക്ക് ടോക്കൺ സമ്മാനങ്ങൾ നൽകുന്നത് ഉചിതമാണ്. ഇപ്പൊ വെറുതെ പോയി കൈയും വീശി പോയി കുറെ ദിവസം അവിടെ താമസിച്ച് പൊടിതട്ടിങ്ങ് പോരരുത് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് എന്തെങ്കിലും സമ്മാനം കൊണ്ട് വേണം പോകാൻ. അതാണ് ഒരു മര്യാദ എന്നാണ് പറയുന്നത്. അതാണ് നമ്മുടെ സംസ്കാരത്തിന്റെ മര്യാദ. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ട് വേണം പോകാൻ. നമ്മൾ കുറെ ദിവസം അവിടെ തങ്ങിയതല്ലേ, അപ്പൊ അവരെ സന്തോഷിപ്പിക്കാനായിട്ട് അവർക്ക് എന്തായിരിക്കും ഇഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കി അതുകൊണ്ട് അവർക്ക് അത് സമ്മാനമായിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ വരാൻ എന്നാണ് അതിഥിയെ കുറിച്ച് പറയുന്നത്. അതിഥിയായിട്ട് പോകുമ്പോഴും ഇതാണ് നമ്മൾ അതിഥികളെ സൽക്കരിക്കുമ്പോഴും ചെയ്യേണ്ട കാര്യങ്ങൾ. അതാണ് ഇത്രയുമാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇനി മറ്റു വൈഷ്ണവമായിട്ടുള്ള ഇടപഴകലുകൾ അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. ഹരേ കൃഷ്ണ. പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി वैष्णव भक्तवृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्ण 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 हरे हरे राम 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 हरे हरे। हरे कृष्ण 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 हरे हरे। हरे राम राम हरे हरे। हरे कृष्ण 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 हरे हरे। हरे